ഹലോ അസ്സലാമുഅലൈക്കും. ഹോംലി ഡൈനിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം, അതിൽ ഓൾ വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിനെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതൊന്നൊരു സൺഡേ ഈവനിങ് ആട്ടോ. അത്യാവശ്യം നല്ല കാറ്റും മഴക്കാറൊക്കെ ഉള്ള ഒരു ഈവനിങ് ആണ്. ഇപ്പോൾ ഇന്ന് വൈകുന്നേരം ചായക്ക് കഴിക്കാനായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു പിസയാണ് കേട്ടോ. ഈ പിസയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ നമുക്കിതിൻ്റെ ബേസിനായിട്ടുള്ള ഡോ ഒന്നും 2 മണിക്കൂർ മുന്നേ അല്ലെങ്കിൽ 1 മണിക്കൂർ മുന്നേ ഒന്നും റെഡിയാക്കി വെക്കേണ്ട. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് 2 ഇൻഗ്രീഡിയൻസ് വെച്ച് തന്നെ ഇതിൻ്റെ ബേസ് ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഞാൻ ആ ഒരു റെസിപ്പി കൂടെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. നമുക്കിനി തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് കാണാം. ഇപ്പോൾ പിസ്സ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം പിസ്സക്ക് ആവശ്യമായിട്ടുള്ള സോസാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ വലിയ 2 സവോള ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒരു 4 ഉണക്കമുളകും ഒരു 10-15 വെളുത്തുള്ളിയും പിന്നെ ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു 1/2 സ്പൂണ് ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു വിസിൽ വരെ ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ആ ടൈമിൽ ഞാനിവിടെ പിസ്സയുടെ ടോപ്പിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ചിക്കനും പനീറൊക്കെ ഒന്ന് മാഗ്നേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചിക്കനും പനീറൊക്കെ നമ്മളിവിടെ നല്ലോണം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ടൈമിൽ തന്നെ നമ്മൾ കുക്കറെല്ലാം വിസിലടിച്ച് ആവിയെല്ലാം കളഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതൊന്ന് നല്ലോണം അരച്ചെടുക്കണം. ഞാനിവിടെ എടുത്തിട്ടുള്ള അളവ് ഒരു 2 പിസ്സ ചെയ്യാനുള്ള അളവിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഒരു പിസ്സയാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ ഹാഫ് എടുത്താൽ മതിയാവും. പിന്നെ ഇതുപോലൊരു പാന് വെച്ചിട്ട് നമ്മൾ ഈ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി സോസിനായിട്ട് കുറച്ച് കളർ കൂടെ കിട്ടാനായിട്ട് ഞാനിവിടെ 1 സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം ഒന്ന് തിളച്ച് വരുന്ന ടൈമിൽ ഞാനൊരു 1/2 സ്പൂണോളം ഒറിഗാനോയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടും കൂടെ ഒന്ന് നല്ലോണം വറ്റി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് കുറുകിയെന്ന് കണ്ടാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവേ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാനുള്ളത് 1 സ്പൂണോളം വിനീഗറാണ്. അപ്പോൾ ഇത് സോസിന് ഇച്ചിരി പുളി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ പിസ്സക്ക് ആവശ്യമായിട്ടുള്ള ചിക്കനും ബാക്കി വെജിറ്റബിൾസ് എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് ചീസ് കൂടെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാനിവിടെ മൊസറല്ല ചീസാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഹാഫാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയെടുക്കാവേ. അപ്പോൾ ഇവിടെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റാണ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ലാസ്റ്റാണ് നമ്മൾ പിസ്സ ബേസ് റെഡിയാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 5 സ്ലൈസ് ബ്രെഡും 4 കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ കോഴിമുട്ട ഇതേപോലെ പൊട്ടിച്ച് ഒരു 1/2 സ്പൂണോളം ഉപ്പ് കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഇത് നല്ലോണം ബീറ്റായി വന്നാൽ പിന്നെ ഒരു 5 സ്ലൈസ് ബ്രെഡ് പൊടിച്ചെടുത്തത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവനായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ വേണ്ടത്. ഇനിയിപ്പോൾ ഇത് നല്ലോണം തിക്കായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ ഒരു കോഴിമുട്ട എങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കണം. അതല്ല നിങ്ങൾക്ക് നല്ലോണം ലൂസായിട്ടാണ് തോന്നുന്നതെങ്കിൽ ഒരു ബ്രെഡ് എങ്ങാനും പൊടിച്ചിട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ ബേസ് ഒരു ഫ്രൈ പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് 2 സൈഡ് ആവാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാറ്റർ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് ലെവൽ ചെയ്തെടുക്കണേ. ഒരു 2 മിനിറ്റ് വെച്ചാൽ മതിയാവും ഒരു സൈഡ് ആവാനായിട്ട്. അപ്പോൾ ഇതേപോലെ ഒരു സൈഡ് ആയെന്ന് കണ്ടാൽ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുത്ത് അപ്പുറത്തെ സൈഡ് കൂടെ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ കണ്ടോ നമ്മൾ 2 സൈഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് പിസ്സക്ക് ടോപ്പ് ചെയ്യാം. അപ്പോൾ ടോപ്പ് ചെയ്യുന്നതിന് മുന്നേ ഒരു ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഈ ബേസ് ഒന്ന് നല്ലോണം ഒന്ന് കുത്തി കൊടുക്കണേ.
ഇതിലേക്ക് ഞാൻ കുറച്ച് ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ഇട്ടതിന് ശേഷം പിന്നെ പിസ്സ സോസാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതേപോലെ നമുക്കൊന്ന് നല്ലോണം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നെക്സ്റ്റ് ആയിട്ട് ഞാൻ കുറച്ച് ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വെജിറ്റബിൾസ് എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും കുറച്ച് സോസ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മേലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന ചിക്കനും പനീറൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേലെ നമുക്ക് ബാക്കിയുള്ള ചീസ് കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് ഒലിവ് ഓയിലും കുറച്ച് ഒറിഗാനോ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതോടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പിസ്സയുടെ ടോപ്പിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വെക്കാം. അപ്പോൾ ഇവിടെ ജസ്റ്റ് ആ ചീസ് മെൽറ്റ് ആവാനായിട്ടുള്ള ടൈം മാത്രം കൊടുത്താൽ മതി കേട്ടോ. ഒരു 5 മിനിറ്റ് മാത്രം നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയാവും. അപ്പോൾ നമ്മളെ സിമ്പിളായിട്ടുള്ള പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം കഴിക്കാനായിട്ടുള്ള ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടുന്ന പിസ്സയാണ്. നമ്മൾ മാവ് കുഴച്ച് വെക്കുക അങ്ങനെയൊന്നും വേണ്ട. ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് ബ്രെഡും മുട്ടയും വെച്ചിട്ട് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അത്യാവശ്യം തിക്നെസ് ഉള്ള ഒരു ബേസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ വലിയ പിസ്സയാണ് ചെയ്യുന്നതെങ്കിൽ ഇതിൻ്റെ അളവെല്ലാം ഒന്ന് കൂട്ടിയെടുത്താൽ മതിയാവും കേട്ടോ. നിങ്ങളെല്ലാവരും അഭിപ്രായങ്ങളൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.